ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന എയർ ഓൺ ഫിക്സിംഗ് വെറും സിമ്പിൾ മെത്തേഡായി ചെയ്യാം. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം ഫ്രണ്ട് കവർ ഊരാം. പിന്നീട് ഹോണിൽ നിന്ന് 2 വയറും ഊരണം. എന്നിട്ട് അതിൽ നിന്ന് ഹോൺ ഊരാം. എന്നിട്ട് അതേ ലോക്കിലേക്ക് എയർ ഓൺ ഫിക്സ് ചെയ്യാം. കണ്ടില്ലേ, വെറും സിമ്പിൾ മെത്തേഡാണ്. എന്നിട്ട് 2 തിമ്പുകളും ഹോണിലേക്ക് ഫിക്സ് ചെയ്യണം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനിയും നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.